ഓൾ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനിവിടെ വ്യത്യസ്തമായിട്ടുള്ള നോൻപുതുറ വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ മുമ്പ് പറഞ്ഞിരുന്ന ഒരു ഷോർബയുടെ റെസിപ്പി അത് ഇതിൽ മുഴുവനായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഫ്രൈയോ ഒന്നുമില്ലാതെ ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു നോമ്പുതുറ വിഭവമാണ്. മക്കൾക്കൊക്കെ ഇഷ്ടമില്ലാത്ത നോമ്പുതുറ വിഭവം തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് വഴിയെ കാണാം. ആദ്യം തന്നെ ഹെൽത്തി ആയിട്ടുള്ള വിഭവം പറഞ്ഞാൽ ഗോതമ്പ് പൂവടയായിരുന്നു. ഇത് ഗോതമ്പ് ചപ്പാത്തി പരുവത്തിൽ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ട് ഓരോ ഉരുളകളാക്കി എടുത്ത് അതിൽ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു പൂവടയായിരുന്നു കേട്ടോ. റമദാൻ 1 മുതൽ 30 വരെ ഒരു ദിവസം കൂടി ഫ്രൈ ചെയ്യാതെ ഉണ്ടായിട്ടില്ല. മക്കൾക്ക് എപ്പോഴും ഫ്രൈ വേണം. എന്തെങ്കിലും ആയിട്ട് ചെറുതായിട്ട് ഒരു ഫ്രൈ ചെയ്യാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നും നമുക്ക് ഫ്രൈ ചെയ്യാതൊന്ന് ഒരു ദിവസം ഒന്ന് നോക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൂവടയും അതുപോലെ തന്നെ ഷോർബയൊക്കെ ആയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെ പൂവട എല്ലാം ഫില്ല് ചെയ്തിട്ട് ആവിയിലൊന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടോ. ഇതേപോലെ നല്ലൊരു ഫ്ലവറിൻ്റെ ഷേപ്പൊക്കെ കൊടുത്തിരുന്നേ. നല്ല സിമ്പിളായിട്ട് നല്ല അടിപൊളി ഫ്ലവറിൻ്റെ ഷേപ്പൊക്കെ കൊടുത്തു. അങ്ങനെ പൂവടയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് മാറ്റി വെച്ച് പിന്നെ ഷോർബയ്ക്കുള്ള ഒരുക്കങ്ങളായിട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിൽ ചെറിയ പീസുകളായി ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉള്ളി, ഒരു തക്കാളി, കപ്സയുടെ പൊടിയാണ് കേട്ടോ. പിന്നെ ചിക്കൻ സ്ക്യൂബും, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി നല്ലവണ്ണം ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ ഓട്സാണ് വേണ്ടത്. ഇനി നമുക്ക് ഷോർബ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെള്ളുള്ളി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വെള്ളുള്ളി നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി ഒന്ന് വഴറ്റി പെട്ടെന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അല്പം ഉപ്പിട്ട് കൊടുക്കണം, എന്നാൽ പെട്ടെന്ന് വാടിക്കിട്ടും. അങ്ങനെ പെട്ടെന്ന് വഴന്ന് കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നീട് അതിലുള്ള പട്ട, ഗ്രാമ്പു, ഏലക്കായും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു പച്ചമുളക് കീറിയത് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് എരിവിനനുസരിച്ചാണ്, വേണമെങ്കിൽ അത് ഇട്ടാൽ മതി. അത് എരിവുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇടേണ്ട ആവശ്യമില്ല. പിന്നീട് നമുക്ക് കപ്സപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഐസ് ക്യൂബും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് മിക്സ് ആയിട്ടുള്ള കൂട്ടിലേക്ക് നമ്മുടെ ചിക്കൻ കൂടി ഒന്ന് വേവിക്കാൻ വേണ്ടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അതും ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് 2 വലിയ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഓട്സ് 2 ടേബിൾ സ്പൂൺ ഓട്സ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് പാകത്തിനും കൂടി വെള്ളമൊക്കെ ഒന്ന് പാകത്തിന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വിസിലടുപ്പിക്കാനായിട്ട് വെക്കാം. ഒരു 3 വിസിലായതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ 3 വിസിലായതിനു ശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട് ചിക്കനൊക്കെ. അപ്പം ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി ഇതിലേറെ ഒന്നും കൂടി തിക്കാവും ഓട്സ് ആയതുകൊണ്ട്. പിന്നെ ഇതിലേക്ക് ഇനി മല്ലിയുടെ ഇലയൊക്കെ ഇടാം കേട്ടോ. ഞാനിവിടെ മല്ലിൻ്റെ ഇല ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാണ് അറബിക് ഷൂർബ. നല്ല വ്യത്യസ്തമല്ല, നല്ലൊരു ടേസ്റ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ പിന്നീട് ഉണ്ടാക്കിയിരുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടിയായിരുന്നു, വത്തക്ക ജ്യൂസ്. അപ്പോൾ ആ വത്തക്ക ജ്യൂസിന് വേണ്ടിയിട്ട് ഒരു വത്തക്കയുടെ പകുതി എടുത്തിട്ട് നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഒരു പാത്രത്തിലിട്ട് അരിഞ്ഞ് വെച്ച് പിന്നീട് അതിലേക്ക് പഞ്ചസാരയും വെള്ളം കൂടിയിട്ട് നന്നായിട്ടൊന്ന് കുത്തി അടച്ചിട്ട് അത് ഓരോ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തേ. നോമ്പ് തുറക്കുന്ന നേരത്തെ ഇങ്ങനത്തെ ഒരു ജ്യൂസ് കുടിച്ചാൽ നല്ലൊരു ഉന്മേഷമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ദിവസം നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ എല്ലാ ക്ലാസ്സിലേക്കും എടുത്ത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഹെൽത്തി ആയിട്ടുള്ള നോമ്പ് തുറ വിശേഷം. ഇത് മക്കൾക്കൊക്കെ ഏറ്റവും ഇഷ്ടം പൂവട തന്നെയാണ്. പൂവടയും വത്തക്കകളൊക്കെ കൂടുതൽ ഇഷ്ടം. ഷോർബ ആണെങ്കിലും മീജുമോനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്കൊന്നും പ്രശ്നമില്ലായിരുന്നു കേട്ടോ. ഫസ്റ്റൊക്കെ അവർ പറഞ്ഞിരുന്നു ഫ്രൈ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് നോമ്പ് മുറിക്കില്ല, ഞങ്ങൾ നോമ്പ് നോറ്റന്നെ നിൽക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷേ നോമ്പ് മുറിക്കുന്ന സമയത്ത് അവർ ഹാപ്പിയായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു ഹെൽത്തി ആയിട്ടുള്ള നോമ്പ് തുറ വിശേഷം. അപ്പോൾ ഇങ്ങനെയൊന്നും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കൂടി അറിയിക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡിഷസും കൂടിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.